നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നല്ലൊരു ഔഷധ ചെടിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതുപോലൊരു ചെടി നമ്മുടെ പറമ്പിലും വഴിയിലും കാട്ടിലൊക്കെ നമുക്ക് ഇങ്ങനെ കാണാം. ഇത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം, ഈ ചെടിയുടെ ഉപയോഗമൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പല സ്ഥലങ്ങളിലായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ താല്പര്യമില്ലാത്തത് തുടക്കത്തിൽ തന്നെ സ്കിപ്പ് ചെയ്ത് പോകണമെന്ന് പ്രത്യേകം പറയാൻ കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ അറിയായിരിക്കും ഈ ചെടിയുടെ പേര് ഇൻസുലിൻ പ്ലാന്റ് അഥവാ ഇൻസുലിൻ ചെടി എന്നാണ് കേട്ടോ. ഇതിന് നാച്ചുറൽസ് ഓൺ ഡയബറ്റിക് മെഡിസിൻ എന്നൊരു പേര് കൂടി ഉണ്ട് കേട്ടോ. ഞാനിതൊരു ചെറിയ ചെടി വാങ്ങിച്ചിട്ട് നമ്മുടെ പറമ്പിൽ വെച്ചതാണ്. ഇപ്പം നിറയെ ചെടികൾ വളർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വളവും ഒന്നും നമ്മൾ ചെയ്തു കൊടുത്തിട്ടില്ല. അതായത് പ്രത്യേകിച്ച് കെയറൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ തിരിച്ചറിയാമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഇല എടുത്തിട്ട് നമ്മൾ ചവച്ച് നോക്കിയാൽ അതിന് ഒരു ചെറിയ ഒരു പുളിപ്പ് രസമാണ് ഇതിൻ്റെ ഇലക്കുള്ളത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ പൂക്കളാണെങ്കിൽ ഇളം മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ്. അതായത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡുള്ള പൂക്കളാണ് ഈ ഇൻസുലിൻ ചെടിക്കുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളത് തിരിച്ചറിയുന്നത്. പിന്നെ പ്രമേഹം എന്ന രോഗം എല്ലാവർക്കും അറിയാം. പ്രമേഹം പൂർണ്ണമായിട്ട് ഭേദമാകുന്ന ഒരു മരുന്നും ഇന്നേ വരെ ലോകത്ത് കണ്ടുപിടിച്ചിട്ടില്ല. പ്രമേഹം എന്ന് പറഞ്ഞാൽ ഒരു ജീവിതശൈലി രോഗമാണ്. അപ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ തന്നെയാണ് നമുക്ക് പ്രമേഹം വരാതിരിക്കാനുള്ള ഒരു ഏറ്റവും നല്ലൊരു മാർഗ്ഗം. അതായത് നമ്മൾ തന്നെ കൺട്രോൾ ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് പ്രകൃതിയിൽ ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിക്ക് പ്രത്യേകിച്ച് അങ്ങനെ പേര് വന്നത് നാച്ചുറൽസ് ഓൺ ഡയബറ്റിക് മെഡിസിൻ എന്നുള്ളൊരു പേര് തന്നെ ഈ ചെടിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങൾ കാണുമല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റി ഒരുപാട് പഠനങ്ങൾ ലോകത്തെമ്പാടും നടക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലും ഈ ചെടിയെ പറ്റിയിട്ട് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ മണിപ്പാലിലെ കാസ്റ്റർ ബയോമെഡിക്കൽ കോളേജിൽ ഇതിനെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അതിന് പ്രത്യേകം പറയുന്നുണ്ട്, ഈ ചെടിയുടെ ഒരു ഇല നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഷുഗർ കൂടിയ സമയത്ത് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രമേഹം കൺട്രോൾ ചെയ്യപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇതിൻ്റെ ഇല നമ്മൾ ഒരില ചവച്ച് കഴിച്ചു കഴിഞ്ഞാൽ പ്രമേഹം കൺട്രോൾ ചെയ്യപ്പെടുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ഉണക്കി പൊടിച്ചത് 1 ടീസ്പൂണ് ചൂടുവെള്ളത്തിലിട്ട് കഴിച്ചാലും പ്രമേഹം കൺട്രോൾ ചെയ്യപ്പെടുമെന്ന് പറയുന്നു. അതായത് പ്രമേഹം പൂർണ്ണമായിട്ട് സുഖപ്പെടുന്ന ഒരു മരുന്നും ഇന്ന് വരെ ലോകത്ത് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ഇതിനെപ്പറ്റി ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രമേഹം കൺട്രോളാകുന്ന മരുന്നുകൾ മാത്രമാണ് ഇന്ന് വരെ ലോകത്ത് കണ്ടുപിടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ചെടിയുടെ ഇല നമ്മൾ ഉപയോഗിക്കുന്നത് കൂടിയ ഷുഗർ ലെവലുള്ള സമയത്ത് മാത്രമാണ് കേട്ടോ. അതായത് ഷുഗർ ലെവൽ കൺട്രോളായിരിക്കുമ്പോൾ നമ്മളിത് കഴിക്കേണ്ടതില്ല. കൺട്രോളായിരിക്കുമ്പോൾ കഴിച്ചാൽ ഇത് ലോ ഷുഗറിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റേതായ അസുഖങ്ങൾ വരാമല്ലോ. അപ്പോൾ അത് മറ്റസുഖങ്ങളായിട്ട് മാറും. ഇപ്പോൾ പ്രമേഹം കൂടിയ ലെവലിൽ കൂടുതലായിട്ട് ഷുഗറുള്ള സമയത്ത് മാത്രം ഇതിൻ്റെ ഇല കഴിച്ചാൽ മതിയാകും. ഷുഗർ കൺട്രോളായിരിക്കുമ്പോൾ നമ്മളിത് കഴിക്കേണ്ടതില്ല. പിന്നെ ഇതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സ് ഒന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. എന്നാലും ഏത് മരുന്നും എന്ത് ഔഷധച്ചെടിയായാലും ആയുർവേദമായാലും അലോപ്പതി ആയാലും നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പ്രമേഹം കൂടിയ സമയത്ത് മാത്രം കഴിക്കുക. കുറഞ്ഞ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ പ്രമേഹം കുറഞ്ഞിട്ടുണ്ടാകുന്ന അസുഖങ്ങൾ വരാം. ലോ ഷുഗർ വരുന്ന കുറേ അസുഖങ്ങളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് വരാം. അപ്പോൾ കൂടിയ പ്രമേഹമുള്ള സമയത്ത് മാത്രം ഇതിൻ്റെ ഇല ഉപയോഗിക്കുക. ഇപ്പോൾ അതുപോലുള്ള ഒരുപാട് ഔഷധ സസ്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളെല്ലാം ഒരുമിച്ച് ഇങ്ങനെ നശിപ്പിക്കുകയാണ് ചെയ്യാറ്. ഇനി മുതൽ നമ്മുടെ എല്ലാ ഔഷധ സസ്യങ്ങളും സംരക്ഷിക്കണം. ഓരോന്നും നമുക്ക് പ്രയോജനപ്പെടും. ഇതിനെപ്പറ്റി ഒരുപാട് പഠനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ സസ്യങ്ങളും നമ്മുടെ പാരമ്പര്യം സംരക്ഷിക്കപ്പെടട്ടെ. താങ്ക്സ് ഫോർ വാച്ചിങ്.